പിന്നെ നിങ്ങളെ തംബ്നെയിലും ടൈറ്റിലും കണ്ടപോലെ തന്നെ ഞാൻ നമ്മുടെ ഡെയിലി വ്ളോഗ് നിർത്താനായിട്ട് പോവാണ്. ഞാനൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു, ഉമ്മ അടുത്ത് പറയാണ്, ഉമ്മ ഡെയിലി വ്ളോഗ് നിർത്താൻ പോണു. ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. ഗൈസ്, അപ്പോൾ രാവിലെ ഉറക്കമൊക്കെ എണീറ്റ് ഞാൻ ദേ കാപ്പി കുടിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ കാപ്പി അപ്പവും കടലക്കറിയും മുട്ട പാല്. ഇന്ന് നമ്മുടെ ഉമ്മ ഇവിടെയുണ്ട്. ഗൈസ്, ഇന്ന് ഉമ്മക്ക് ജോലി ഇല്ലായിരുന്നു കേട്ടാ. ഉമ്മ ഇന്ന് ഇവിടെ ഉണ്ട്. ഉമ്മ ഇപ്പൊ പോകും കേട്ടാ. വേറെ എന്തോ എന്തോ നമ്മളെ സൈറ്റിലുള്ള ഒരു അമ്മ മരിച്ചു. ആ അങ്ങനെ ഉമ്മ അങ്ങോട്ട് പോകാനായിട്ട് നിക്കുവാണ്. ഹേയ് കണ്ട, ഉമ്മ ഉണ്ടെങ്കിലാണ് എനിക്ക് പഴമൊക്കെ എരിഞ്ഞിട്ട് സന്തോഷാവും. അതാണ് മതി മതി, അപ്പൊ നമുക്ക് എന്തായാലും കഴിച്ചിട്ട് തരാം. ഇന്ന് ഒരുത്തനും പണിയില്ലാത്തോണ്ട് എല്ലാം ഇവിടെ ഉണ്ട്. കൈ കൈ ദൂരല്ലേ മുട്ടോളം കേറിയല്ലോ ചോണനുറുമ്പ്. ഓ അച്ചൊക്കെ തോട്ടാണ് ഗിരി. അപ്പൊ നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്. എന്താണെന്ന് അറിയോ റിജാസേ, അന്ന് നമ്മൾ ഓർഡർ ചെയ്ത മറ്റേ ടീഷർട്ട് പൊട്ടി ചേക്ക് നോക്ക്, ഞാൻ കൊള്ളത് തന്നെ. പിന്നെ നിങ്ങളെ തംബ്നെയിലും ടൈറ്റിലും കണ്ടപോലെ തന്നെ ഞാൻ നമ്മുടെ ഡെയിലി വ്ളോഗ് നിർത്താനായിട്ട് പോവാണ്. ഞാനൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു, ഉമ്മ അടുത്ത് പറയാണ്, ഉമ്മ ഡെയിലി വ്ളോഗ് നിർത്താൻ പോണു. നിർത്താൻ പോണു? എന്ത് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? നിർത്താൻ പോണു അമ്മ, നിർത്താൻ പോണു. നിർത്താൻ പോണേന്റെ കാര്യം പ്രത്യേകിച്ചൊന്നുമില്ല, നിർത്താന്ന് വിചാരിച്ചു. ഗൈസ്, അത് ഞാൻ പറ്റി ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഞാൻ എന്തായാലും ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ട്, അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഗൈസ്, അപ്പൊ നമുക്ക് ഉച്ചക്ക് ചോറ് പോയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ചോറും എന്തൊരു വരനാണിത്? ക്യാരറ്റ് തോരൻ, കരുവാട്, അതായത് ഉണക്കമീൻ, സവാള, മീൻ പൊരിക്കാൻ വെച്ചേക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഉമ്മ ഇവിടെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ വെറൈറ്റി ഒക്കെ തിന്നാൻ കാണും അല്ലേ. മീൻ ഇങ്ങനെ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പൊ നമുക്ക് എന്തായാലും ചോറ് കഴിച്ചിട്ട് വരാം. മൈൻഡ് എത്രയും ഇങ്ങോട്ട് ഓക്കെ അല്ല ഗൈസ്. സത്യം പറഞ്ഞാൽ 10 ഡെയിലി വ്ളോഗ് നമ്മൾ കഴിഞ്ഞ ദിവസം കംപ്ലീറ്റ് ചെയ്ത്. നിങ്ങൾ കാണുന്ന 11-ാമത്തെ ആയിരിക്കും, ചിലപ്പോൾ അവസാനത്തെ ആയിരിക്കും. ഫുഡ് കഴിക്കാം. ഉമ്മ ഇവിടെ ഇരുന്ന് തന്നെ എന്തൊക്കെയോ പറഞ്ഞോണ്ടിരിക്കുന്ന കേസ്, എനിക്ക് വയ്യ ഇതൊന്നും കേക്കെ. എന്തായിരുന്നു പറഞ്ഞേ? ചോറ് കഴിക്കാൻ വിളിച്ചിട്ട്, ചോറ് കഴിക്കാൻ വിളിച്ചിട്ട് എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു, ഇപ്പൊ വേണ്ടെന്ന് പറഞ്ഞോണ്ട് എന്നെ വഴക്ക് പറയുന്ന കേസ്. അപ്പൊ എന്തായാലും ചോറ് മീൻ പൊരിച്ചത്, ചൂട് മീൻ പൊരിച്ചത്, ഓ കൊള്ളാം കേട്ടാ. ചൂടായിട്ട് തിന്നുമ്പോ ഒരു രസമുണ്ട്. ചാളയാ പറ, എന്തിനാ കൊണ്ടുവന്ന, എന്തിനാ പറയാന്ന് പറഞ്ഞു. എന്തിരി ഇത് വേണ്ട കേട്ടാ, കൊറച്ചാലും കൂടെ കൈയിട്ട് കൈ കിടത്തി ഉറക്കും ഞാൻ. പഴം പഴുത്തില്ല ഇതിന്നാട്ടാ. കണ്ടാ പഴുത്ത പഴവും മേടിച്ച് എല്ലാം മേടിച്ചോണ്ട്, ഞാൻ മേടിച്ചോണ്ട് വരും. പഴുത്ത ചാതായി പോയി, അതുകൊണ്ടല്ലേ ഈ പച്ചപ്പഴം തിന്നേണ്ടി വരുന്നത്. ഇങ്ങ കിട്ടണം എനിക്ക് ഒരോട്ടുമ്പോ. നിങ്ങൾ എന്തെങ്കിലും ഉറപ്പിച്ചു തരുമോ? ഒരു പെണ്ണെങ്കിലും എനിക്ക് ഉറപ്പിച്ചതാ. നോക്കാം നോക്കാം, തന്നെ മാട്ടർ മോണി സൈറ്റിലൊക്കെ ഞാൻ എന്റെ പേരും ഫോട്ടോയും കൊടുക്കാൻ പോകും. അപ്പൊ നിങ്ങൾ അഹങ്കാരം തീരും. അയ്യോ എന്റെ അഹങ്കാരം അല്ല തീരണത്. നോക്കാം ആരാ അഹങ്കാരം തീരുമെന്ന് കണ്ടറിയാം. 22 വയസ്സായി, കെട്ടാള പ്രായമൊക്കെ ആയി. ഒന്ന് പെട്ടെന്ന് ധരിക്കോ, സമയത്തെടുത്തിരുത്തിനാണ് മുട്ട പൊരിക്കണ, മുട്ട ഇതാക്കുന്നത്. ഇപ്പൊ കാണിച്ചുതരാം ഈ മുട്ട എന്തിനാണ് മുട്ടേനെ. ഇപ്പൊ കാണിച്ചുതരാം ഒരാളെ മുട്ട ഇതാക്കി വെച്ചേക്ക. അതാട്ടാ വാട്ടി കുടിക്കണത്, വാട്ടി കുടിക്കണത്, ചൂടാണ്. എന്നെ കൊല്ലു ഞാൻ ഇവിടെ. ഇതാണ് പ്രോട്ടീൻ ഷേക്ക്. ഗൈസ് ഇനി ഷേക്ക് ഷേക്ക് അടിക്കണം കേട്ടോ. അമ്മ പഴമൊക്കെ ഇട്ട് ഷേക്ക് അടിക്കണം. അമ്മ ഇനി പണിയൊക്കെ കഴിഞ്ഞ് എന്ന് തീരും തൊഴിലുറപ്പ്. തൊഴിലുറപ്പ് തീരൂലേ, ഞാൻ ഒറ്റയ്ക്ക് തന്നെ, എനിക്ക് ആരും വേണ്ട. പിന്നെ ഇവിടെ ആളുണ്ടെങ്കിൽ പിന്നെ
ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഉള്ള പോലെ ഇല്ലെങ്കിൽ ഇല്ലാത്ത പോലെ ഞാൻ അതുപോലെ അല്ല പൂച്ചനെ വളർത്താം. പിന്നെ എല്ലായിടത്തും വെച്ചിട്ട് വാങ്ങി എനിക്ക് അടിക്കാനാണ് പാട്. ചിരിക്കല്ലേ, അടിച്ചു വെച്ചിട്ട് കുടിച്ചു മാറി മടുത്തു തുടങ്ങി. എങ്ങനെയെങ്കിലും ഒക്കെ വെച്ചിട്ട് പോണതിന് വേറൊരു പാത്രത്തിലാക്കി അടച്ച് ഉപ്പ് തുടങ്ങി. ഇല്ല വയ്യ രാ, സത്യം പറഞ്ഞ ഇന്നലെ നല്ല രീതിക്ക് ഫുഡ് കഴിക്കണോണ്ട് നല്ല രീതിക്ക് ബാത്റൂമിൽ പോവാണ് പോണ്. അപ്പൊ അത് കഴിയുമ്പോ എനിക്ക് ക്ഷീണം. വയറൊക്കെ ഇങ്ങനെ നോന്നു നോന്ന് വരട്ട്. വയറൊക്കെ ഞാൻ നോന്നു നോന്ന് വരുന്നുണ്ട്. താത്തിട് നിങ്ങളെത്ര വരുമെന്നാ? നിങ്ങളെത്ര ഉണ്ട്? എൺപതാ നൂറാ കിലോ ഉണ്ട്. നൂറ്റമ്പത്, നൂറ്റമ്പത് കിലോ ഉണ്ട്. ഫോണ് തറേ തള്ളിയിട്ടാലും കുഴപ്പമില്ല. നൂറ്റമ്പത് കിലോ, നൂറ്റമ്പത് കിലോ നൂറ് ദിവസം കൊണ്ട്. അപ്പൊ ഒരു ദിവസം ഒരു കിലോ. കണ്ടോ കണ്ടോ കണ്ടോ, അഞ്ചുമണിയാക്കിയ ഞാൻ പോണ് വെള്ളം തീർത്തിട്ടുണ്ട്. വെള്ളം മൊത്തപ്പിടി ജിമ്മിലോട്ട് പോണം. ഗേസ്, അങ്ങനെ ഒരു അംഗത്തിന് ശേഷം ജിമ്മിലോട്ട് പോകാനായിട്ട് ഇന്നപ്പോ നല്ല മഴയുണ്ട്. അപ്പൊ ബൈക്കിൽ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ പണി പാളും. കാര്യം ഇവിടെ നിന്ന് ഒരു 5-6 കിലോമീറ്റർ ഉണ്ട് നമുക്ക് ഇവിടെ നിന്ന് ജിമ്മിലോട്ട്. ഇവിടെ അടുത്തൊന്നും ജിമ്മില്ല, നമ്മള് കല്ലറയാണ് പോണത്. അപ്പൊ എന്തായാലും നമുക്ക് കാറിൽ പോവാം. കാറെടുത്തോണ്ട് പോവാം. തരൂ ബൈക്ക് വെച്ചു. റിജാസ് വന്നിട്ടുണ്ട്, നമുക്ക് നിതിനെ വിളിച്ചോണ്ട് പോണം. ഗേസ് അങ്ങനെ ഇതാ കുണുങ്ങി കുണുങ്ങി നിതിനും വന്നിട്ടുണ്ട്. ഗേസ് അങ്ങനെ നമ്മള് ജിമ്മിൽ എത്തിയിട്ടുണ്ട്. ഇതാ കല്ലറ കിടന്ന് കിടക്കുന്നത്. അറിഞ്ഞ് നോക്ക് രണ്ടിന്. എന്റെ ടൗൺ ഞാൻ പറയുമ്പോ പകൽ എവിടെ പകർ രാത്രി പറഞ്ഞു. ഞാൻ പറയുമ്പോ മഴ മഴ വെയിലാക്കി വെയിലാക്കി എവിടെ ഇതെവിടെ കണ്ടാ സ്റ്റൈൽ രാജ കൈ നമ്മുടെ ജിം ആണ് കാണുന്നത്. അപ്പൊ നമ്മൾ എന്തായാലും പോയി വർക്കൗട്ട് ചെയ്തിട്ട് വരാം. തൊട്ടാലെ തെറിക്കാതെ ഒരു നാൾ നിന്റെ ജോലി കഴിഞ്ഞല്ലേ. ഒരു പണി സെറ്റും കൂടെ കിടക്കും. അതോടെ കഴിഞ്ഞിട്ട് നേരെ ഒന്ന് ഏറ്റുമുട്ടും. ഞാൻ ഏറ്റുമുട്ടണം. പിന്നെ ഞാൻ നമ്മുടെ തമ്മിലാണ് ഇവന്മാരൊന്നും ഇല്ല. നമ്മളെ നേർക്കുന്നേ സൂൺ. ഓക്കെ പോട്ടാ. നമ്മളിപ്പോ ജിമ്മിൽ നിൽക്കുവാണ്. ഇന്ന് നമുക്ക് ചെസ്റ്റ് ആയിരുന്നു, വർക്കൗട്ടൊക്കെ കഴിഞ്ഞ്. ഈ സംഘടന പരിപാടി കഴിഞ്ഞ് ഇനി നമുക്ക് നേരെ പെട്രോൾ അടിക്കണം, നമ്മുടെ തക്കുടൂനെ കാണണം, നേരെ പോകണം. ഈ സംഘടന ജിമ്മിലൊക്കെ പോയിട്ട് വന്നിട്ട് നമ്മൾ കഴിക്കുവാണ്. നെറ്റ്സ് ഉണ്ട്, അതുപോലെ ഡേറ്റ്സ് ഉണ്ട്, മുട്ടയുണ്ട്, രണ്ട് മുട്ടയുണ്ട്, ഒരു പകുതി പഴമുണ്ട്, പിന്നെ വെള്ളമുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും കഴിക്കിട്ട്. ഗീസ് അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും നല്ല മഴ പെയ്യുന്നത് നമുക്ക് എന്തായാലും ക്ലബിലോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം. ഞാൻ ഇന്നൊരു സ്റ്റോറി ഇട്ടായിരുന്നു, ജസ്റ്റ് ഇതാണ് സ്റ്റോറി. ജിമ്മിൽ പോയി എന്റെ പട്ടിഷോ കാണിച്ച് സ്റ്റോറി ഇട്ട് തുടങ്ങിയായിരുന്നു. അപ്പം എന്തായാലും ക്ലബിലോട്ട് പോകുമ്പോൾ എനിക്ക് നല്ല ഊക്ക് കിട്ടും. ഞാൻ എന്തായാലും കാണിച്ചു തരാം. ഓക്കെ, തക്കൂടെ അവിടെ ഉണ്ടോ തോന്നുന്നു. ഞാൻ ക്ലബിലോട്ട് പോയിട്ട് വരാം. ശരി. ഓക്കെ ഗീസ്, ഇതാണ് അവസ്ഥ കേട്ടോ. വെളിയിൽ നല്ല മഴയുണ്ട്. കാറും കൊണ്ട് പോയിട്ട് വരാം. അങ്ങോട്ട് പോയിട്ട് വരാം, കുറച്ചു നേരം അവിടെ പോയി ഇരിക്കാം. ഗീസ് അവന്മാർ എന്നെ കൊല്ലാൻ വേണ്ടി നിൽക്കുകയാണ്. എന്ത് എന്താ പറയാനുള്ള? അത് തന്നെ നാട്ടിലുള്ള ജോലിക്കുള്ളവരും പിന്നണ്ട. ഇവിടെ ജോലി ഇല്ലാത്തവര് കുറച്ചൊരു നാട്ടിലുണ്ട്. നീ അവിടെ ചെന്ന് ഡയലോഗ് കിട്ടുക. അതില്ലടാ ഏതൊരു അവരൊക്കെ ജിമ്മിൽ പോണ പയ്യന്മാര്. നമ്മളിനി എല്ലാരും കൂടെ ഉണ്ട്. അതെ അതെ, നീ അതാ നീ അതാ ജോലി പോയ വീട്ടിൽ പോണോ? ഏ നമ്മുടെ പയ്യന്മാരെ ക്ലബിൽ കയറി അല്ലടാ ഷോയാ. മിണ്ടാ ഞാൻ ഒരു ദിവസം തമ്മിലുള്ള ആം റെസ്ലിംഗ് കിടക്കാതെ ഞാൻ എന്തിനാ അവന് കാലി പിടിച്ചത്. അങ്ങനെ രാത്രി ആയപ്പോഴത്തേക്കും
നമ്മളിവിടെ ഒരു ഓണപ്പരിപാടി ഉണ്ടായിരുന്നു, അപ്പൊ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയിട്ട് വരാം. നല്ല മഴ പെയ്യുന്നുണ്ട്, എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കിട്ട് വരാം. കൊള്ളാം കേട്ടോ, ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. അതെന്നെ കൈയൊട്ടി കളി. ഓ മുളകി കയറി, മുളകി കയറി. ഈ സംഗതി നമ്മുടെ തക്കുടുവിന്റെ ഒരു പാട്ട്, ഒരു മൂന്നാല് വ്ലോഗ് മുമ്പ് നമ്മൾ പറഞ്ഞായിരുന്നു തക്കുടുവിന്റെ ഒരു പാട്ട് എടുക്കുന്നുണ്ടെന്ന്. അത് ഏകദേശം എടുത്തിട്ടുണ്ട്, അപ്പൊ ഫൈനൽ ഔട്ട് കിട്ടി. നമ്മുടെ അശ്വിൻ ഭാസ്കർ പുള്ളിക്കാരനാണ്, പിന്നെ ഒരു വിനേഷ് പിയാനിസ്റ്റ് എന്ന് പറയുന്നത്, അപ്പൊ ഇവർ രണ്ടുപേരാണ് നമ്മൾ ഇതിൽ ഹെൽപ്പ് ചെയ്തത്. ഏകദേശമൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് അതിന് തക്കുടുവിനെ അടുത്ത വീഡിയോയിലേക്ക് കാണിക്കണം, കാണിച്ചിട്ട് അവന്റെ ഒരു റിയാക്ഷൻ നമുക്ക് എടുക്കാം അല്ലെ. അതെ, ഇനി ഫുഡ് കഴിക്കണം. അനിയന്താ ഇവിടെ ഇരിപ്പുണ്ട്, അനിയൻ നാളെ ലീവ് ആണ്, നമുക്ക് ഇവിടെയൊക്കെ കാണും. അപ്പൊ എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കാം. ജയ്സ് അങ്ങനെ ഇതാ ഇമ്മായും അനിയനും കൂടെ ഇവിടെ കിടന്ന് അടിയോടിക്കൊണ്ടിരിക്കുന്നത്. എന്തോ മാങ്ങ ചറന്തിരുണ്ടെന്ന് പറഞ്ഞു. ആ ഗീസ് അങ്ങനെ വാപ്പ ഇതാ മാങ്ങ ഒക്കെ അരിയുന്നുണ്ട്, നല്ല മാങ്ങ. അപ്പൊ നാളെ അച്ചാറ്, നാളെ അച്ചാറ്, പിന്നെ മുളക് പൊടി ഇട്ടില്ല. അപ്പൊ ഗീസ് അതൊക്കെ നാളെ വരുന്നതായിരിക്കും. വാപ്പ മാങ്ങ അരിയുന്നുണ്ട്, ആകട്ടെ. ഗീസ് പിന്നെ നമ്മുടെ വ്ളോഗിന്റെ ഒരു അപ്ഡേഷൻ പറയാനുണ്ട്. ഗീസ് നിങ്ങൾ തംബ്നെയിലും ടൈറ്റിലും പറഞ്ഞ പോലെ തന്നെ ഞാൻ നിങ്ങളെ പറ്റിക്കുന്നതല്ല, സത്യം പറഞ്ഞാൽ നമ്മുടെ ഡെയിലി വ്ളോഗില് ചെറിയൊരു മാറ്റം കൊണ്ടുവരുവാണ്. നമ്മുടെ ഈ ഒരു ചാനലിൽ നിന്ന് നമ്മുടെ ഡെയിലി വ്ളോഗ് നേരെ സ്വിച്ച് ചെയ്ത് നമ്മുടെ സെക്കൻഡ് ചാനൽ അസീം വ്ളോഗ്സ് എന്ന് പറയുന്ന ആ ഒരു ചാനലിലോട്ട് നമ്മൾ മാറ്റുവാണ്. നമ്മുടെ ഈ ഒരു ചാനലിൽ വ്ളോഗ് ഇടില്ല എന്നല്ല, മൊത്തം 7 ദിവസമാണ്. അപ്പൊ അതിൽ 2 ദിവസം കിട്ടില്ല കണ്ടന്റ് ആയിരിക്കും, 1 രക്ഷയില്ലാത്ത കണ്ടന്റ് ആയിരിക്കും. ആ 2 കണ്ടന്റ് നമ്മുടെ ഈ ഒരു മെയിൻ ചാനലിൽ, ഒന്നുകിൽ വെള്ളി ശനി ഞായർ, ഈ 3 ദിവസങ്ങളിൽ ഏതെങ്കിലും 2 ദിവസം നമ്മുടെ മെയിൻ ചാനലിലായിരിക്കും വ്ളോഗ് വരുന്നത്. ബാക്കിയുള്ള 5 ദിവസം വർക്കിംഗ് ഡേയ്സ് ഒക്കെ നമ്മുടെ വ്ളോഗ് വരുന്നത് നമ്മുടെ സെക്കൻഡ് ചാനലായിട്ടുള്ള അസീം വ്ളോഗ്സ് എന്ന് പറയുന്ന ഒരു ചാനലായിരിക്കും. അപ്പൊ നമ്മുടെ ഈ ഒരു ചാനലിൽ നമ്മൾ ഡെയിലി വ്ളോഗ് നിർത്തിയിട്ടുണ്ട്, പകരം നമ്മുടെ സെക്കൻഡ് ചാനലായിരിക്കും നമ്മൾ ബാക്കി കണ്ടിന്യൂ ചെയ്യുന്നത്. ഒരു ഫ്ലോ ആയതിനു ശേഷം, ഇത് കാണുന്ന നിങ്ങൾക്കും എനിക്കും ഒരു ഫ്ലോ ആയതിനു ശേഷം നമ്മൾ മെയിൻ ചാനലിലോട്ട് ഫുള്ളായിട്ട് സ്വിച്ച് ചെയ്യുന്നതാണ്. മുമ്പ് ഞാൻ ഡെയിലി വ്ളോഗ് ചെയ്തതും നമ്മുടെ സെക്കൻഡ് ചാനൽ തന്നെയാണ് നമ്മുടെ ഒരു തുടക്കം. അപ്പൊ അതൊരു ഐശ്വര്യമുള്ള ഒരു ചാനലാണ്. സോ നമ്മൾ അതിൽ തുടങ്ങിയിട്ട് ഒരു ഫ്ലോ വന്നിട്ട്, അതായത് എല്ലാവരും, അതായത് വീട്ടുകാരും അതുപോലെ നമ്മുടെ കൂട്ടുകാരും എല്ലാവരുമായിട്ട് ഒരു വൈബ്, ഒരു സാധനം ക്രിയേറ്റ് ആയിട്ട് നമ്മളിത് നേരെ നമ്മുടെ ഫുൾ മെയിൻ ചാനലിലോട്ട് സ്വിച്ച് ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട് ചലഞ്ചസ്, അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം കിടിലം കണ്ടന്റുകളെല്ലാം നമ്മുടെ മെയിൻ ചാനലിൽ നമ്മൾ നിങ്ങൾക്കായിട്ട് തരുന്നതായിരിക്കും. ഇപ്പൊ ഈ ഒരു റീസെന്റ് ആയിട്ട് നമ്മൾ ഏത് വീഡിയോയിലും കാണുന്ന ഏകദേശം 40,000-50,000 ആ ഒരു റേഞ്ചിൽ ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും മാക്സിമം നമ്മുടെ സെക്കൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഉറപ്പുവരുത്തുക. അപ്പം ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ തിങ്കളാഴ്ച മുതലായിരിക്കും നമ്മുടെ സെക്കൻഡ് ചാനലായിരിക്കും വ്ളോഗ് വരുന്നത്. അപ്പൊ എല്ലാവരും മാക്സിമം നമ്മുടെ വ്ളോഗ് ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ സെക്കൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഏകദേശം ഇപ്പൊ 293 കേങ്ങണ്ടായി, ഒരു 7 കേങ്ങണ്ടെങ്കിൽ നമുക്ക് അതിൽ 300K സെലിബ്രേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ സെക്കൻഡ് ചാനലിൽ 300K സെലിബ്രേറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ സെക്കൻഡ് ചാനൽ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ പറ്റുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് അടിച്ച് പൊളിക്കാനുള്ളതാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഇതുവരെ ഫുഡ് കഴിച്ചില്ല, അപ്പോൾ നമുക്കിനി നേരെ ഫുഡ് കഴിക്കാൻ പോകാം. കടുകൊക്കെ ഇട്ട് വെള്ളം, ആ കടുവിൻ്റെ ഒക്കെ നല്ല ടേസ്റ്റ്. രാത്രിയിലത്തെ ഫുഡാണ്, വലിയ സുഖമൊന്നുമില്ല ഗീസ്, വേറെ ഒന്നുമല്ല. ഞാൻ ഇല്ലാത്ത പൈസ കൊടുത്ത് ഒരു റീചാർജ് ചെയ്തു, അത് വേറെ ആക്ക് പോയി. കഴിഞ്ഞ മാസം ഞാൻ ഉമ്മാക്ക് ചെയ്തത് വേറെ ആർക്കോ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മയുടെ സിമ്മ് മാറിപ്പോയി, അങ്ങനെ പോയി. ഈ മാസം ഞാൻ പിന്നെ എൻ്റെ ഈ ഒരു ഫോണ് ഓഫായിട്ടിരിക്കും, ഒരു മാസമായി ചാർജ് ചെയ്തിട്ട്. അപ്പോൾ ചാർജ് ചെയ്യൊക്കെ ഇല്ലായിരുന്നു. അപ്പോൾ അതൊന്ന് ചാർജ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ചാർജ് ചെയ്തതാണ്. ചാർജ് ചെയ്തപ്പോഴത്തേക്ക് അത് വേറെ ആർക്കോ പോയി. അത് വൈഫൈ വെച്ച് തന്നെ ഉപയോഗിച്ചിട്ടിരിക്കണം ഗീസ്. അപ്പൊ അങ്ങനത്തെ അവസ്ഥയിലാണ് ഇന്ന് ചോറ് തിന്നുന്നത്. നല്ല രസമുണ്ട് എന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട്. ആഹാ, എന്തൊരു ടേസ്റ്റ്! ഓ ഫാബുലസ്! ഇത് ചോറ് തിന്നട്ടെ, ഒരു വിഷമില്ല, ഒരു വിഷമില്ല. കൊള്ളാം, നല്ല ചോറ്. ചോറിൽ ഉപ്പ് കൂടുതലാണെന്ന് തോന്നുന്നു.
കണ്ണീര് വീണിട്ടായിരിക്കും. പോയി ഓട്ടന്നല്ല പോയി. അപ്പൊ എന്തായാലും ഞാൻ പോയി കഴിച്ചിട്ട് വരാം. ഓക്കെ ഗീസ് കഴി ഇവിടെ വെച്ച് ഞാൻ ഔട്ടർ പറയാം. ഗീസ് അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗ് ഇത്രയുള്ള ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു കിടക്കാജി വ്ളോഗുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, ഗീസ് ലവ് യു ഓൾ, ടാറ്റാ. സീ വ്ളോഗ്സ് പറയാനാ.